Hello and welcome to my channel. എൻ്റെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. ഇന്ന് ഞാൻ പുതിയൊരു റിപ്പയർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു HP-യുടെ ഓൾ ഇൻ വൺ പ്രിൻ്ററാണ് 1510 സീരീസ്. ഇതിൻ്റെ ഡാമേജ് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു രീതിയിലുള്ള പ്രിൻറ്റും ഇതിൽ നിന്ന് വരുന്നില്ല. നമുക്ക് എന്താണെന്ന് നോക്കാം. പ്രിൻ്ററിൻ്റെ ഔട്ട് സൈഡ് ലുക്കിൽ ഒരു ഡാമേജസും ഞാൻ കാണുന്നില്ല. സ്കാനറൊക്കെ ഓക്കെയാണ്. പക്ഷേ ഇങ്ക് ലീക്കേജ് അകത്ത് സംഭവിച്ചിട്ടുണ്ട്. പ്രിൻ്ററിനകം എന്ത് കോലമാണെന്ന് അറിയത്തില്ല. സൈഡിൽ നിന്ന് ഇങ്കിൻ്റെ ലീക്കേജ് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, സോ പവർ അപ്പ് ചെയ്ത് നോക്കാം എന്തൊക്കെയാണ് ഇൻഡിക്കേഷൻസ് കിട്ടുന്നതെന്ന്. പ്രിൻ്റർ ഓൺ ആകുന്നുണ്ട്. ഒരു ഇങ്ക് കാർട്രിഡ്ജ് ഇല്ലെന്ന് തോന്നുന്നു. ഓവർ ആൻഡ് ഓവർ റീഫിൽ ചെയ്ത് യൂസ് ചെയ്യുന്ന ഒരു പ്രിൻ്ററാണിത്. അതുകൊണ്ട് എല്ലായിടത്തും മഷിയുടെ ട്രേസസ് കാണാൻ പറ്റുന്നുണ്ട്. നമുക്കൊരു കോപ്പി എടുത്ത് നോക്കാം. ഇതാണ് പ്രോബ്ലം. പേപ്പർ ഇൻഡിക്കേഷൻ ലൈറ്റ് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. പ്രിൻ്ററിൽ നിന്ന് ഒരു രീതിയിലുള്ള പ്രിൻ്റ് ഔട്ട്സും വരില്ല. ചില ടൈമിൽ ഇതുപോലുള്ള നോയ്സും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. കേൾക്കുന്നുണ്ടല്ലോ, സൗണ്ട് ഉണ്ടോ? ഈ പ്രോബ്ലം ഫിക്സ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. പ്രിൻ്ററിൻ്റെ ഒരു ചെറിയ കോമ്പോണൻറ്റ് ഫെയിൽ ആകുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രോബ്ലം വരുന്നത്. പ്രിൻ്റർ ആദ്യം ഓപ്പൺ ചെയ്യണം. റിമൂവ് ചെയ്യാനായി ടോപ്പിൽ 4 സ്ക്രൂസ് ഉണ്ട്. 4 കോർണേഴ്സിലായിട്ട് 4 സ്ക്രൂസ് ഉണ്ട്. 4 സ്ക്രൂസും റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ പ്രിൻ്ററിൻ്റെ ടോപ്പ് ഫുള്ള് റിമൂവായി വരും. സ്കാനർ യൂണിറ്റ് മൊത്തത്തിൽ റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. സൈഡ്സിൽ പിടിച്ച് വലിച്ചാൽ മാത്രം മതി. അപ്പോൾ ഓഫ് ക്യാമറ ഞാനൊന്ന് റിമൂവ് ചെയ്തോട്ടെ. ഓക്കെ, സ്ക്രൂസ് എല്ലാം ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. പ്രിൻ്റർ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. സ്കാനർ സെക്ഷൻ ഫുള്ള് ഓപ്പണായി വരും. ഇങ്ങനെയാണ് ഈ പ്രിൻ്ററിനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത്. സോ അതാണ് ഫോർമാറ്റർ ബോർഡ് എന്ന് പറയുന്നത്. പ്രിൻ്ററിൻ്റെ മെയിൻ ബോർഡാണ്. എല്ലാ സാധനങ്ങളും അതിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഈ 2 വയർ സ്കാനറിൻ്റെ റിബൺ കേബിളും മെയിൻ പവർ റിബൺ കേബിളും ഡിസ്കണക്ട് ചെയ്ത് ടോപ്പ് സ്കാനർ ബോഡി മാറ്റി വയ്ക്കുക. സോ ഇതിനകത്ത് ഡാമേജ് ആയിരിക്കുന്നതെന്ന് പറയുന്നത് ഇതാണ്. ആ സെൻസർ എന്ന് പറയുന്നത് പേപ്പർ ടേക്കപ്പ് സെൻസറും ഫ്രണ്ട് കാർട്രിഡ്ജ് ഡോറിൻ്റെ സ്റ്റാറ്റസ് സെൻസറും കൂടെയാണത്. അത് ഡാമേജ് ആകുമ്പോഴാണ് പേപ്പർ ടേക്കപ്പ് ചെയ്യാത്തതും പ്രിൻ്റ് ചെയ്യാത്തതും. ഇതതിൻ്റെ ക്യാരേജ് അസംബ്ലിയാണ്. ഇതിനകത്താണ് നമ്മൾ കാർട്രിഡ്ജ് ലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കുന്നത്. പ്രിൻ്ററിൻ്റെ അകം മുഴുവൻ മഷി. സോ കണ്ടു, കാർട്രിഡ്ജ് ഡോറിൻ്റെ സെൻസറും പേപ്പർ ടേക്കപ്പ് സെൻസറും എല്ലാം ഒന്നാണ്. ആ സെൻസർ യൂണിറ്റിലാണ് ഡോർ ഓപ്പൺ ക്ലോസും ഡിറ്റക്ഷനും സംഭവിക്കുന്നതും. പേപ്പർ ടേക്കപ്പ് സെൻസറും അതിനകത്ത് തന്നെയാണ്. ആ ഹോൾ സെൻസർ യൂണിറ്റ് ഡാമേജ് ആകുമ്പോഴാണ് പ്രിൻ്റ് വരാത്തത്. ഇതാണ് അതിനകത്തിരുന്ന ഓൾഡ് സെൻസർ യൂണിറ്റ്. ഈ സെൻസർ ബോർഡ് എന്ന് പറയുന്നത് HP-യുടെ എല്ലാ പ്രിൻറ്റേഴ്സിലും, അതായത് ഒരു 90% എല്ലാ ഡെസ്ക് ജെറ്റ് അല്ലെങ്കിൽ ഇങ്ക് ജെറ്റ് പ്രിൻറ്റേഴ്സിലും ഈ സെയിം ബോർഡ് തന്നെയായിരിക്കും. എൻ്റെ കയ്യിലും ഇതിൻ്റെ ഒരു പ്രിൻ്ററുണ്ട്. അതിനകത്തുള്ള ഈ സെയിം ബോർഡ് നമുക്ക് ഇളക്കി ഈ പ്രിൻ്ററിലിട്ട് നോക്കാം പ്രോബ്ലം സോൾവ് ആവുന്നുണ്ടോ ഇല്ല. ഇപ്പോൾ ഇതിൻ്റെ റീപ്ലേസ്മെൻറ്റ് എൻ്റെ കയ്യിലില്ല. ഇത് എൻ്റെ പ്രിൻ്ററിൻ്റെ ബോർഡാണ്. ഇത് നമുക്കൊന്ന് ഇട്ട് നോക്കാം. 99% ഗ്യാരണ്ടി. ഈ ബോർഡ് റിമൂവ് ചെയ്ത് പുതിയതിടുന്നതോടെ ഈ പ്രിൻ്റർ ഫിക്സ്ഡ് ആവും. പ്രിൻ്റ് വരും. ഫുള്ള് ക്ലോസ് ചെയ്യേണ്ട, കാരണം റീപ്ലേസ്മെൻറ്റ് പാർട്ട് വരുമ്പോൾ എനിക്കിത് മാറാനുള്ളതാണ്. ഇത് എൻ്റെ പ്രിൻ്ററിൻ്റെ ബോർഡാണ്. പവർ ചെയ്ത് നോക്കാം. ഇൻഡിക്കേഷനിലായിട്ട് വരുന്നുണ്ടോ ഇല്ലേ എന്ന് നോക്കാം. ഒരു ഡോക്യുമെൻ്റ് വെച്ച് ഒരു കോപ്പി എടുത്ത് നോക്കാം. നമുക്കൊന്ന് കോപ്പി ബട്ടൺ പ്രസ് ചെയ്ത് നോക്കാം എന്താ സംഭവിക്കുന്നത്. പ്രിൻ്റർ കോപ്പി വരുന്നുണ്ട്. പ്രിൻ്റർ ഓൾറെഡി ഫിക്സ്ഡായി. ആ ബോർഡിൻ്റെ, ആ സെൻസർ ബോർഡിൻ്റെ കംപ്ലയിൻറ്റ് മാത്രമായിരുന്നു ഈ പ്രിൻ്ററിനുള്ളത്. റീപ്ലേസ്മെൻറ്റ് പാർട്ട് വരുമ്പോൾ ബോർഡ് മാറിക്കഴിഞ്ഞാൽ പ്രിൻ്റർ വിൽ ബി ഓൾ ഫിക്സ്ഡ്.
ക്ലാരിറ്റിയുള്ള പ്രിൻ്റാണ്. പ്രിൻ്ററിന് വേറെ ഡാമേജസും ഇല്ല. സോ ആ ഒരു സെൻസർ ബോർഡ് മാറിയാൽ ഉടനെ പ്രിൻ്റർ ശരിയാകും. ഒറിജിനൽ കോപ്പിയും പ്രിൻ്ററിൽ നിന്നെടുത്ത സെറോക്സ് കോപ്പിയും ഏകദേശം സെയിമാണ്. സി പ്രിൻ്റർ കംപ്ലീറ്റ്ലി ഫിക്സ്ഡ്. So thanks for watching. Please consider subscribing to my channel. New videos ഉടനെ പോസ്റ്റ് ആവും.